ഹായ് ഫ്രണ്ട്സ്, സോണി ന്യൂട്ടിപ്സ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മിസ്റ്റർ ലൈറ്റിൻ്റെ ഒരു എമർജൻസി ലൈറ്റാണിത്. ഇത് കത്തുന്നില്ലായിരുന്നു. ഇത് ട്യൂബും LED കൂടെ ചേർന്നുള്ള ഒരു എമർജൻസി ലൈറ്റാണ്. അപ്പോൾ അത് നമ്മൾ അഴിച്ചു നോക്കി. അതിൻ്റെ ബോർഡിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചാർജിങ് സെക്ഷനിൽ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു. അതാണ് എൻ്റെ ചാർജിങ്ങിൻ്റെ വോൾട്ടേജ് ഉണ്ടാക്കുന്ന IC-ആണ്. ഡയോഡ്, കപ്പാസിറ്റർ, അങ്ങനെ എല്ലാം കൂടെ നേരിട്ട് AC കൊടുക്കുന്നതാണ്. അതിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഇത് കത്താത്തതിന് കാരണം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്, 6 വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററി. ഈ ബാറ്ററിയാണ് സാധാരണ എല്ലാ എമർജൻസി ലൈറ്റിലും കൊടുക്കുന്നത്, സീൽഡ് ലെഡ് ആസിഡ് ബാറ്ററി. ഈ ബാറ്ററി പോയതാണ്. ഇനിയിപ്പോൾ ഈ ലെഡ് ആസിഡ് ബാറ്ററി നമ്മൾ വെക്കാമെന്ന് പറഞ്ഞാൽ പഴയ ഒരു സംവിധാനമായതുകൊണ്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് നമുക്ക് ലിഥിയം അയൺ ബാറ്ററിയാണ് നമ്മൾ ഇനി ഇതിനകത്ത് വെക്കാൻ പോകുന്നത്. ഒരു 3.7 വോൾട്ടിൻ്റെ 4 ലിഥിയം അയൺ ബാറ്ററി. ഈ ബാറ്ററിക്ക് ആംബിയർ എന്ന് പറയുമ്പോൾ മറ്റേ ബാറ്ററിക്ക് നമുക്ക് 4 ആംബിയർ ആയിരുന്നെങ്കിൽ ഇത് 2.6ൻ്റെ 2 ബാറ്ററി. അപ്പം 5.2 ആംബിയർ വരും. 5.2 ആംബിയർ വോൾട്ടേജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ 7 വോൾട്ടിന് മിച്ചം വരും. മറ്റേ 6 വോൾട്ടായിരുന്നു, ഇത് 7 വോൾട്ട് വരും. 1 വോൾട്ട് കൂടുമെന്നുള്ളൂ. അത് നല്ലതാണ്, കുറച്ചും കൂടെ നല്ല എഫിഷ്യൻസി ഉണ്ടാവും. ബോർഡിലേക്ക് കൊടുക്കുന്നുണ്ട്, ബോർഡ് അതെല്ലാം കൺട്രോൾ ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ബാറ്ററി കണക്ട് ചെയ്തു. എന്നിട്ട് നമുക്കതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ബാറ്ററി ഒട്ടും ചാർജ് ചെയ്യാതെ തന്നെ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ട് LED കത്തി, ട്യൂബും കത്തുന്നുണ്ട്. സ്വിച്ച് മാറി മാറി ഇട്ടുന്നതാണ്. LED ട്യൂബും കത്തുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണ് നമ്മുടെ ബാറ്ററി. 3.7 വോൾട്ട് ബാറ്ററി സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത്, 2 സീരീസ് ആയിട്ടും 2 പാരലായിട്ടുമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സീരീസ് ചെയ്തിരിക്കുന്നത് നമുക്ക് വോൾട്ടേജ് കൂടാനും, പാരൽ ചെയ്തിരിക്കുന്നത് നമുക്ക് ആംബിയർ കൂടാനുമാണ്. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന 6 വോൾട്ട് 4 ആംബിയർ ബാറ്ററിക്ക് പകരം നമ്മൾ 7 വോൾട്ട് 5.2 ആംബിയർ ബാറ്ററിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ സമയവും കൂടും, ബ്രൈറ്റ്നസ്സും കുറച്ച് കൂടും. ചാർജിങ്ങിനുള്ള വോൾട്ടേജ് ഞാൻ ചെക്ക് ചെയ്ത് 8 വോൾട്ട് അടുത്ത് ചാർജിങ്ങിനുള്ള വോൾട്ടേജ് ബോർഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ബാറ്ററി ചാർജ് ആകാൻ അതിന് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കൃത്യമായിട്ട് ഈ ബാറ്ററി ചാർജ് ആവും. പിന്നെ മറ്റ് ലെഡ് ആസിഡ് ബാറ്ററി പോലെ കുറച്ച് നാൾ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാതിരിക്കുകയോ ചാർജ് ചെയ്യാൻ താമസിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ലിഥിയം അയൺ ബാറ്ററി പോകുകയില്ല. പിന്നെ അതിൻ്റെ സൈക്ലിങ്ങും കൂടുതലാണ്. മറ്റേതിൻ്റെ ഒരു 2 ഇരട്ടി സമയം കൂടെ ഈ ബാറ്ററി നിൽക്കുകയും ചെയ്യും. ആംബിയർ കൂടുതലുകൊണ്ട് അതിലും നമുക്ക് വെയിറ്റും, മറ്റേത് ഭയങ്കര വെയിറ്റും ഇതുമാണ്, സീൽഡാണ്, കുറച്ച് ഓവർ ചാർജും എല്ലാം വന്ന ഇതാണ്ട് ചാർജിങ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ചാർജിങ് ലൈറ്റ് കത്തിയിട്ടുണ്ട്, ചാർജിങ്ങും നടക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഉണ്ടോ, ബാറ്ററി ഫുള്ളായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. നമുക്ക് ഏത് എമർജൻസിയും നമുക്കിതുപോലെ ലിഥിയം അയൺ ബാറ്ററി ആക്കാം. താങ്ക് യു.